Hey guys, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു ഡ്രില്ലറാണ്. ബിൽഡ് സ്കിൽ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്ത ഒരു സാധനമാണ്. ഒരു എന്താ പറയുക, ബിൽഡ് സ്കില്ലിന്റെ 10mm ഒരു പ്രൊഫഷണൽ പവർഫുൾ ഡ്രില്ലറാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോ പോകാം. അപ്പോൾ ഗൈസ് നമുക്ക് ഏതായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് പാക്കേജ്. നല്ല അടിപൊളി പാക്കിംഗ് ആണോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബിൽഡ് സ്കില്ലിന്റെ ഒരു ഇൻവെർട്ടർ ട്രോളി അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നല്ലൊരു പാക്കിങ്ങിനാണ് സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് അൺബോക്സ് ചെയ്യാം. ഗൈസ്, ഇപ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ ആ ഒരു പ്ലാസ്റ്റിക് കവറിങ് റിമൂവ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പാക്കിംഗ് കേട്ടോ. അതുകൊണ്ടോ പ്രോഡക്റ്റ് താഴെ വീണാന്നൊന്നും പറ്റത്തില്ല. അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ പ്രോഡക്റ്റിലോട്ട് വരാം. ഇതാണ് ബിൽഡ് സ്കില്ലിന്റെ ഡ്രില്ലർ കണ്ടോ. വളരെ ചെറിയൊരു ബോക്സ് ആണ്. ഇതിന്റെ മുകളിലായിട്ട് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസും മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. BED 1100 റെഡ് ബിറ്റ്സ് എന്നാണ് ഇതിന്റെ മോഡൽ നമ്പർ. അപ്പോൾ എന്നാലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ബോക്സിന്റെ മുകളിലായിട്ട് ബിൽഡ് സ്കില്ലിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലൊക്കെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ കൂടെ കിട്ടുന്ന ഒരു ഡ്രില്ലിംഗ് ബിറ്റ്സ് ആണ്. ഏകദേശം 7 ബിറ്റ് വരെ ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട് കണ്ടോ. 7 ബിറ്റ്സ് നമുക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ എല്ലാ പ്രോഡക്റ്റിനും കൂടെ വരുന്ന പോലെ തന്നെ യൂസർ ഗൈഡ് കണ്ടോ. ഇതിന്റെ ഒരു ഫുൾ ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഇല്ല, ഇംഗ്ലീഷിന് മാത്രമേ ഉള്ളൂ ഒരു യൂസർ ഗൈഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന്റെ അകത്തുള്ളത് ഇതിന്റെ മുന്നിൽ വെക്കുന്ന സംഭവം ഇത് അങ്ങോട്ട് കട്ടെ. മെയിൻ പ്രോഡക്റ്റ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബിൽഡ് സ്കില്ലിന്റെ 10mm ഡ്രില്ലിംഗ് കിറ്റ്. അപ്പോൾ ഇത് നമ്മുടെ ബിറ്റ് റിമൂവ് ചെയ്യാനായിട്ടുള്ള സംഭവം തോന്നുന്നു. ഒക്കെ നല്ല മെറ്റൽ സംഭവങ്ങൾ കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും ഇല്ല ബോക്സിൽ. ബോക്സ് നമുക്ക് അങ്ങോട്ട് സൈഡിലോട്ട് വെക്കാം. ഓക്കെ, ഇതാണ് ബിൽഡ് സ്കില്ലിന്റെ 10mm പ്രൊഫഷണൽ ഡ്രില്ലർ. സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡ്രില്ലർ പർച്ചേസ് ചെയ്യുന്നത്. ഏകദേശം 1050 രൂപ മാത്രമേ ഈ ഒരു പ്രൊഡക്റ്റിന് റേറ്റ് ഉള്ളൂ. നമുക്ക് വീട്ടിലേക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു ഡ്രില്ലർ എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇത് മാത്രമല്ല, ഇവർക്കും വേറെ കുറേ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. ഡ്രില്ലറിൽ തന്നെ കുറേ മോഡൽ പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് സാധനം. റെഡ് കളറാണ് ഞാനിപ്പോൾ പർച്ചേസ് ചെയ്തത്. ഇതിന്റെ സൈഡിലായിട്ട് ബിൽഡ് സ്കില്ലിന്റെ ലോഗോ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. വയർ ക്വാളിറ്റിയും അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു വയർ തന്നെയാണെന്ന് തോന്നുന്നു. ഏകദേശം 1 മീറ്റർ അങ്ങാറ്റും ലെങ്ത് വരുന്നുണ്ട് വയറിന് കണ്ടോ. സോ നമ്മൾ നോർമൽ പിന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ മെറ്റൽ ഫിനിഷിംഗ് ആണ്. അതേപോലെ തന്നെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ ഫുൾ ഒരു പ്ലാസ്റ്റിക്കിൽ റബ്ബർ കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ബോഡിയാണ്. പിന്നെ വയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ വയറും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഏകദേശം 1 മീറ്ററോളം ലെങ്ത് ഉള്ള വയർ ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീട്ടിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് തീർച്ചയായിട്ടും വളരെയധികം യൂസ്ഫുൾ ആകും. ഇനി ഇതിന്റെ കൂടെ കിട്ടിയിട്ടുള്ള ബിറ്റ്സ് നമുക്ക് നോക്കാം. കേട്ടോ, ഇതാണ് ഇതിന്റെ കൂടെ വന്നിട്ടുള്ള ഡ്രില്ലിംഗ് ബിറ്റുകൾ. ഏകദേശം 7 ബിറ്റുകൾ ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കൂടെ കിട്ടിയിട്ടുള്ള ഡ്രില്ലിംഗ് ബിറ്റ്സ്. 1 2 3 4 5 6 7. അത്യാവശ്യം വലിയൊരു ബിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടോ. അത്യാവശ്യം നമുക്ക് ഒരു വീട്ടിലെ ആവശ്യത്തിന് വേണ്ട ചെറിയ സൈസ് എല്ലാ കാര്യങ്ങളും ചെറുത് തൊട്ടിട്ട് വലിയ സൈസ് വരെയുള്ള ബിറ്റ്സ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇത് ഏതായാലും ഒന്ന് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു ബിറ്റ് റിമൂവ് ചെയ്യുന്ന സംഭവം തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡ്രില്ലിംഗ് മെഷീൻ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന സംഭവം ഉണ്ടോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത്. ഇതിന്റെ മുന്നിൽ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അത്യാവശ്യം കുറച്ച് നല്ലോണം ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഇനി നമുക്ക് ഏതായാലും കുറച്ച് എക്സാമ്പിൾസ് ഇതിന്റെ വർക്കിംഗ് പെർഫോമൻസ് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഡ്രില്ല് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു വലിയ ബിറ്റാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സംഭവം ഫിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു സാധനം കണ്ടോ, ഇതിങ്ങനെ താഴോട്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഉള്ളിലത്തെ ഭാഗം അങ്ങോട്ട് ഉള്ളോട്ട് പോകും. അതിനുശേഷം ഈ ഒരു ബിറ്റ് ഇതിൽ വെച്ചതിന് ശേഷം ഇതിങ്ങനെ തിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ സംഭവം അത്യാവശ്യം ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ടൂൾ ഇതിന്റെ കൂടെ വന്നിട്ടുള്ളത്. ഇത് ഇതിന്റെ ആ ഒരു ഇതുണ്ടോ, ഇവിടെ ഒരു ഹോൾ ഉണ്ടോ, ഇതിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ടൈറ്റ് ആകുന്നതായിരിക്കും. ഇതാ ഇപ്പൊ നമ്മൾ ആ ഒരു ബിറ്റ് ഇതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഈ എല്ലാ ബിറ്റും ഇതിൽ ഫിക്സ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നമ്മൾ ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതായാലും ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഇപ്പം കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഏതായാലും കുറച്ച് 2-3 ഐറ്റംസ് ഒന്ന് ഡ്രില്ല് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു ഇഷ്ടിക ആണ് ഇവിടെ ഡ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ സാധനം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത് ഡ്രില്ല് ചെയ്ത് നോക്കാം. ரொம்ப അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സൂപ്പർ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി വേറൊരു ബിറ്റ് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇത് റിമൂവ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. നേരത്തെ കാണിച്ച ആ ഒരു ട്യൂബ് വെച്ചിട്ട് ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം വളരെ സിമ്പിളായിട്ട് ഇത് ഇങ്ങനെ ഊരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വളരെ ചെറിയൊരു ബിറ്റ് ഉണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേണോ, അത് അത്യാവശ്യം ചെറിയൊരു ബിറ്റ്. നമുക്ക് മരവും കാര്യങ്ങളൊക്കെ ഡ്രില്ല് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ബിറ്റ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നേരത്തെ മുതൽ തന്നെ ഇതിൻ്റെ അകത്തോട്ട് വെക്കുക. അതിനുശേഷം ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ബിറ്റ് ഇവിടെ ഫിക്സ് ആകും. ഓക്കെ, എന്താണ് ഓക്കെ, അവിടെ ലോക്കായിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്, കാരണം ലൂസാണെങ്കിൽ പിന്നെ ഡ്രില്ല് ചെയ്യുന്ന ടൈമിൽ ഈ കൈമിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം യൂസ് ചെയ്ത ബിറ്റ് ഇങ്ങോട്ട് മാറ്റി വെച്ച് നമുക്ക് ഇത് വെച്ചിട്ട് ഓക്കെ, ആ ഒരു ബിറ്റ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലും നമുക്ക് യൂസ് ചെയ്യാം. ചെറിയ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏകദേശം 7 ടൈപ്പോളം ബിറ്റുകൾ ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഒരു മരം ഒന്ന് ഡ്രില്ല് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി ഈ ഒരു മരത്തിലേക്ക് ഒന്ന് ഡ്രില്ല് ചെയ്ത് നോക്കാം. ഓക്കെ, മരവും ഇത് അടിപൊളിയായിട്ട് തന്നെ ഡ്രില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി പറയാനുള്ളത്. കണ്ടോ, സംഭവം അടിപൊളിയാണ്. പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് എന്തായാലും 100% സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ബിൽഡ് സ്കിൽ ഇതേപോലുള്ള ഒരു പ്രോഡക്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ സംഭവം അടിപൊളി തന്നെയാണ്. കണ്ടോ, എൻ്റെ വർക്ക് ചെയ്യാനുള്ള സ്വിച്ച് ഇതിൻ്റെ താഴെ തന്നെയായിട്ടാണുള്ളത്. വയർ ക്വാളിറ്റി സംഭവം പ്രോഡക്റ്റ് 100% ഓക്കെയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഫ്ലിപ്കാർട്ടിലും അതേപോലെ തന്നെ ബിൽഡ് സ്കില്ലിൻ്റെയും വെബ്സൈറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് വീട്ടിൽ ചെറിയൊരു വർക്കിനായിട്ട് പുറത്തുനിന്ന് ആളെ വിളിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതേപോലുള്ള ഒരു ചെറിയ ഡ്രില്ലിംഗ് മെഷീൻ വാങ്ങിച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചെറിയൊരു വർക്കൊക്കെ വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഈ ഒരു ഡ്രില്ലിംഗ് മെഷീനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ബിൽഡ് സ്കില്ലിന്റെ വെബ്സൈറ്റിലും അതേപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏകദേശം 1050 രൂപ മാത്രമേ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വന്നുള്ളൂ. ഇത് മാത്രമല്ല, ഇതിനും അടിപൊളിയായിട്ടുള്ള ഡ്രില്ലിംഗ് മെഷീൻസ് ഒക്കെ ഈ ഒരു വെബ്സൈറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും താല്പര്യമുള്ളവർക്ക് അതും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സംഭവം എന്തായാലും ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അടിപൊളിയാണ്. 100% ആണ്. ആ ഒരു പൈസക്ക് 1050 രൂപക്ക് ഏറ്റവും ബെസ്റ്റ് സാധനം തന്നെ പറയാം. ബിൽഡ് ക്വാളിറ്റി ആയിക്കോട്ടെ, പ്രൊഡക്റ്റിന്റെ വർക്കിംഗ് ആയിക്കോട്ടെ, പക്കയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനും അടിപൊളിയായിട്ട് വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും മിസ് സൈനിങ്